ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമാൻ ശ്രീമതി ഫാമിലി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞങ്ങളിപ്പോ കാറിലാണ് ഇരിക്കുന്നത്. പിറവത്തിനടുത്ത് അരീക്കൽ വാട്ടർഫാൾസ് അങ്ങനെ ഒരു വാട്ടർഫാൾസ് ഉണ്ടെന്ന് അറിഞ്ഞു. അവിടെ അടുത്ത് ഒരു ഗുഹയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. പെട്ടെന്നായിരുന്നു, ഞാൻ ഓഫീസിലായിരുന്നു. അപ്പോൾ നമ്മുടെ മകൻ ശ്രീരജൊക്കെ വന്നിരുന്നു, വീട്ടില് സുഷ്മിത ഉണ്ടായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ അച്ഛൻ വരുന്നുണ്ടോ, അമ്മയും വരുന്നുണ്ടെങ്കിൽ അവർ പോവാണ് ഉച്ച കഴിഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരാളെ കാണാനുണ്ടായിരുന്നു ഓഫീസിൽ. അപ്പോൾ അയാൾ വരാനായിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. ഞാൻ വരാം, അരമണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട്, എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഏകദേശം കാക്കനാട് കളക്ട്രേറ്റിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഏവരെയും ഞങ്ങളുടെ ഈ യാത്രയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ റോഡ് കണ്ടാൽ തോന്നുന്നു നമ്മളിവിടെ മൂന്നാറോ ഇടുക്കിയിലോ തൊഴിലോ എവിടെയൊക്കെ പോകുന്ന ഒരു റോഡ് പോലെയുണ്ട്. പക്ഷേ അത് അത്ര ദൂരമൊന്നും ഇല്ല കേട്ടോ. ഇത് ശരിക്കും എറണാകുളത്ത് നിന്ന് ഒരു 6-7 കിലോമീറ്റർ, കാക്കനാട് നിന്ന് കരിമൂളിലേക്കുള്ള റോഡാണ്. ഞാൻ സാധാരണ MSS മോട്ടോഴ്സിലുണ്ടായിരുന്ന സമയത്ത് സാധാരണ ഈ പിറവൊക്കെ സ്ഥിരം പോകുന്ന ഒരു റൂട്ടാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു റൂട്ടാണ് കേട്ടോ ഈ റൂട്ട്. നല്ല വളവും തിരിവും, രണ്ട് വശത്തും ഇടതൂർന്ന് വളരുന്ന മരങ്ങൾ ഒക്കെ ആയിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് നല്ല രസമാണ്. ശ്രീരജാണ് വണ്ടി ഓടിക്കുന്നത്. സൈഡ് സീറ്റില് ഫ്രണ്ടില് സുഷ്മിതയും ഇരിപ്പുണ്ട്. നല്ല മഴയുണ്ട്. നമ്മള് അരീക്കൽ വാട്ടർഫാൾസ് എങ്ങനെയുണ്ടാവുമെന്ന് എനിക്ക്. ശ്രീരജ എങ്ങനെയുണ്ട് വണ്ടി ഓടിക്കാൻ? എങ്ങനെയുണ്ട്? നമ്മൾ പുതിയ വണ്ടി എടുത്തതിന് ശേഷം ലോങ് ഡിസ്റ്റൻസ് വല്ലതും പോയോ ശ്രീരജ? മൂന്നാർ പോയിട്ടുണ്ടായിരുന്നല്ലേ നിങ്ങള്? ശരിയാണല്ലോ, നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ നിങ്ങൾ മൂന്നാറാണ് പോയത് അല്ലേ? ആതിരപ്പള്ളി പോയി. ശ്രീമതി എങ്ങനെയുണ്ട്? പുറത്തേക്ക് നോക്കിക്കേ, എന്താ നല്ല രസമുണ്ടല്ലേ? അതെ, നമ്മൾ എന്തിനാ ഈ ദൂരെയൊന്നും പോകണ്ട, നമ്മുടെ ചുറ്റുവട്ടത്ത് ഇന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ മതി. എന്തോരം സ്ഥലങ്ങളാണുള്ളത് ഈ അടുത്ത. കേരളം ശരിക്കും ഒരു അനുഗ്രഹീതമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇഷ്ടം പോലെ വാട്ടർഫാൾസും ഇഷ്ടം പോലെ ഫോറസ്റ്റ് ഏരിയാസ്, കാട് ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെ ആകർഷിക്കുന്നവരൊന്നാണ്. പുഴകളും മലകളും നിറഞ്ഞ കേരളം പ്രകൃതി രമണീയമാണ്. ഇതിനകം നെറ്റ് നോക്കിയിട്ട് ഞാൻ കുറേ വഴികളൊക്കെ മനസ്സിലാക്കി. നമ്മൾ പാലാരിവട്ടത്ത് നിന്ന് യാത്ര തുടങ്ങി കാക്കനാട് ഇൻഫോ പാർക്ക് വഴി ഇപ്പോൾ നമ്മൾ കരിമുകൾ ഭാഗത്തെത്തി. കരിമുകളിൽ നിന്ന് നമ്മൾ പുത്തൻകുരിശ് വന്ന് പുത്തൻകുരിശിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് ചൂണ്ടിയിൽ നിന്ന് രാമമംഗലത്ത് നിന്ന് നമ്മൾ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിറവം മൂവാറ്റുപുഴ റൂട്ടിലെത്തും. ആ ജംഗ്ഷൻ്റെ പേര് മരേക്കാട്ട് കവല എന്നാണ്. അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് എടുത്ത് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഉടനെ ലെഫ്റ്റ് എടുക്കുക. ഒരു 2 കിലോമീറ്റർ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. വെള്ളത്തിൻ്റെ ശബ്ദം കേട്ടപ്പോഴത്തേക്കും ശ്രീരജ് കാറ് നിർത്തി. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും സുഷ്മിത കുറച്ച് അവിൽ മിക്സറൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ടൂറ് പോകുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കുറയ്ക്കുന്നതും ഫുഡ് അടിക്കുന്നതൊക്കെ ഒരു രസമാണല്ലോ. ഞങ്ങൾ റോഡ് ക്രോസ് ചെയ്തിട്ട് അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ പ്രവേശന കവാടത്തിലേക്ക് അങ്ങനെ നടക്കുകയാണ്. ഹായ്, നമ്മളിപ്പോൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ ബോർഡ് അരീക്കൽ ടൂറിസം വിപുലീകരിച്ച പദ്ധതിയുടെ ഉദ്ഘാടനം. ഇവിടെ പ്രവേശനം പാസ് മൂലം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരാൾക്ക് 20 രൂപയാണെന്ന് തോന്നുന്നു. ഞങ്ങൾ 4 പേർക്ക് 80 രൂപ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് നടന്നു ചെല്ലാം. നല്ല കല്ലൊക്കെ പാകിയിട്ട് നടപ്പാതയൊക്കെ നല്ല രസം. 2 വശത്തും കൈവരികളൊക്കെ വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് നോക്കാം, അവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം. നല്ല ചെറിയൊരു സ്ഥലമാണെങ്കിൽ പോലും വളരെ മനോഹരമായി. അതെ, വളരെ മനോഹരമാണ് അവിടുത്തെ. ഇന്നിപ്പോൾ ഈ വന്ന സാഹചര്യം നല്ല അടിപൊളി സാഹചര്യമാണ്. കാരണം ഈ മഴ പെയ്തിട്ട് മഴ നിന്ന ഒരു സമയം ആയതുകൊണ്ട് വളരെ നല്ലൊരു കാലാവസ്ഥയാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. കണ്ടമാനം പടികളുണ്ട് കേട്ടോ, ഇറങ്ങാനും പിന്നെ കയറാനും ഒക്കെ. അപ്പോൾ വയസ്സായിട്ടുള്ളവർക്കൊക്കെ ഇതിൽ ഇറങ്ങാനും കയറാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അവർക്ക് ഈ വാട്ടർഫാൾസിൻ്റെ താഴെ ചെല്ലാവുന്ന വേറൊരു വഴിയുണ്ടെന്നാണ് നമുക്കറിയാൻ പറ്റിയത്. ഇവിടുന്ന് ആ ശബ്ദം കേൾക്കാൻ തന്നെ, ആ വെള്ളം ഇങ്ങനെ ഒഴുകുന്നത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പടികൾ ഇറങ്ങിയിട്ട് ഏകദേശം പകുതി എത്തുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. വളരെ രസകരമാണ്. ആർത്തലച്ച് വരുന്ന ആ വെള്ളം കാണാനും അതുപോലെ ആ ഒരു ശബ്ദം കേൾക്കാനും അടിപൊളിയാണ് കേട്ടോ സുഹൃത്തുക്കളെ. നിങ്ങൾ ശരിക്കും ഇവിടെ വന്ന് തന്നെ നോക്കണം. 2-3 തട്ടുകളിലായിട്ടാണ് ഈ വെള്ളം പതഞ്ഞ് പൊങ്ങി താഴേക്ക് വരുന്നത് കേട്ടോ.
ഈ ഭാഗത്ത് നിന്നിട്ട് നമുക്ക് ഫാമിലിക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇവിടെ നിന്ന് കുളിക്കാനൊക്കെ പറ്റുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. വേറെ കുറച്ച് പേരൊക്കെ നേരത്തെ വന്നവർ പറഞ്ഞത്. പക്ഷേ ഇന്നിവിടെ ഇപ്പോൾ ഇങ്ങനെ കുളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം 2-3 ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചാണ് വരുന്നത്. കുളിക്കാനായിട്ടൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം കുറവുള്ള സമയത്ത് വരുന്നതായിരിക്കും കുറച്ചുകൂടെ സേഫ്റ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഈ വെള്ളച്ചാട്ടം ആസ്വദിക്കണമെങ്കിൽ നല്ല മഴയുള്ള സമയത്ത് വരണം. ആ കുത്തി ഒലിച്ച് വരുന്ന വെള്ളം പതഞ്ഞ് പൊങ്ങി വരുന്നതൊക്കെ കാണണമെങ്കിൽ ഭയങ്കര ഒരു അട്രാക്ഷൻ തന്നെയാണ്. വാട്ടർഫാൾസും ഈ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാനാണെങ്കിൽ നല്ല മഴക്കാലത്ത് വരുന്നത് തന്നെയായിരിക്കും നല്ലത്. കണ്ടോ, ആ വെള്ളം വരുന്നത് കുത്തി ഒലിച്ച് മടക്കുകളിലായിട്ടൊക്കെ ഇങ്ങനെ വീണ് പതഞ്ഞു പൊങ്ങി വരുന്ന ഒരു കാഴ്ച എന്തൊരു ഫീലാണെന്നറിയോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഉദ്ദേശം ഒരു 80 അടി 100 അടി ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളം ഇങ്ങനെ താഴോട്ട് വീഴുന്നത്. ഇതിവിടെ ഈ ഒരു ഭാഗത്ത് ഈ വെള്ളം ഇങ്ങനെ താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഇത് ഉടനെ തന്നെ ഇത് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് താഴോട്ട് ഒരു ചെറിയൊരു തോടിലൂടെയാണ് പോകുന്നത്. അത്രയ്ക്കും വലിയൊരു ഡേഞ്ചറുള്ള ഒരു സ്ഥലമല്ല നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോലെ. അതുകൊണ്ട് കുറച്ച് സാഹസികരായിട്ടുള്ള കുട്ടികൾക്ക് യുവാക്കൾക്ക് ഇവിടെ വന്ന് വളരെ സാഹസികമായിട്ട് ഇത് കുളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ സാധിക്കും കേട്ടോ. ഒരിക്കലും നമുക്ക് ഈ ട്രിപ്പ് നഷ്ടമല്ല കേട്ടോ. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതാണെങ്കിൽ പോലും ഇത് വളരെ അടിപൊളി ട്രിപ്പാണ്. വളരെ ഷോർട്ട് ട്രിപ്പാണ്. ശരിക്കും വളരെ അടുത്താണ് ഈ സ്ഥലം. പക്ഷേ നല്ല രസമുണ്ട്. കാരണം ഈ വെള്ളം ഈ മഴ പെയ്യുന്നില്ല ഇപ്പോൾ. പക്ഷേ വെള്ളത്തുള്ളികൾ ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന ഇവിടെ അലച്ച് വരുന്ന വെള്ളത്തിൻ്റെ ഓരോ തുള്ളികൾ ഇങ്ങനെ നമ്മുടെ മേത്ത് വീണിട്ട് നല്ലൊരു ഫീലാണ്. ഭയങ്കര ഫീലാണ് കേട്ടോ. നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ കുറേ പേര് ഒക്കെ ആയിട്ട് വരണം. ശരിക്കും മോളും തിരിച്ചൊക്കെ അവിടെ അവരുടേതായിട്ടുള്ള എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്താണ്. പക്ഷെ വളരെ രസമാണ് ഇവിടെ വന്ന് നിൽക്കാനായിട്ട്. പെട്ടെന്നൊരു പ്ലാൻ ആണെങ്കിലും ഇത് വളരെ സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇന്നിപ്പോൾ അധികം ഫാമിലീസ് ഒന്നും വന്നിട്ടില്ല. എന്നാൽ കുറച്ച് ഫാമിലീസൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അവരൊക്കെ നമുക്കൊന്ന് അവരടുത്ത് സംസാരിച്ച് നോക്കാം. എവിടെ നിന്നാണ് അവർ വരുന്നതെന്ന് നോക്കാം. ചേട്ടാ, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നേ? എറണാകുളം എളമക്കര. ഓ ശരി, ഞങ്ങൾ പാലാരിവട്ടത്തു നിന്നാണ്. ശരി, എളമക്കരയിൽ എവിടെയാ? പേരണ്ടൂരിൽ. എന്ത് ചെയ്യുന്നു ചേട്ടൻ? കൺസ്ട്രക്ഷൻ വർക്കാണ് അല്ലേ? ഇത് പ്ലാൻ ചെയ്ത് വന്നതാണോ ഇവിടെ? പെട്ടെന്ന് വന്നതാണ്. പക്ഷെ എങ്ങനെയുണ്ട് സ്ഥലം കണ്ടിട്ട്? എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എങ്ങനെയുണ്ട് സ്ഥലം കണ്ടിട്ട്? അരീക്കൽ വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ് നമ്മള് ഇന്ന് പെട്ടെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്ത് വന്നതാ. വളരെ നന്നായിട്ട്. മോളുടെ പേരെന്താ? പറയേ. എന്തോ? അജുമി അർജുൻ. ഓ മോനാണല്ലേ? ശരി, അർജുൻ. വെരി ഗുഡ് അർജുൻ, വെരി ഗുഡ് കേട്ടോ. മഴയൊന്നും ഇവിടെ പെയ്യുന്നില്ല. പക്ഷെ ആ വെള്ളത്തിന്റെ ആ ഫോഴ്സില് ഈ വെള്ളം ഇങ്ങനെ അതിന്റെ വെള്ളത്തുള്ളികൾ ഇങ്ങനെ നമ്മുടെ മേത്തൊക്കെ വീണിട്ട് നല്ല ശരിക്കും തണുപ്പുണ്ട്. ശരിക്കും ആ വെള്ളത്തുള്ളികളൊക്കെ വീഴുമ്പോൾ നല്ല രസമാണ്. ഇവിടെ ഒരു മോള് നിപ്പുണ്ട്. മോളെ എന്താ പേര്? എങ്ങനെ? ഋതുനന്ദ. വെരി ഗുഡ്. ഇത് ശരിക്കും പിള്ളേരും ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 2-3 മണിക്കൂറുകൾ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എറണാകുളത്ത് നിന്ന് ഞങ്ങൾ ആകെ 1 മണിക്കൂർ കൊണ്ടാണ് ഇവിടെ എത്തിയത്. ഏകദേശം 40 കിലോമീറ്റർ. അതുപോലെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങൾ ഈ മൂവാറ്റുപുഴ എന്നൊക്കെ പറയുന്നത് ആകെ 15 കിലോമീറ്റർ അകലെയാണ് ഇവിടുന്ന്. പിന്നെ അടുത്തുള്ള ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ പിറവം 9 കിലോമീറ്ററാണ്. അപ്പോൾ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്നതും വളരെയധികം നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ അരീക്കൽ വാട്ടർഫാൾസ്. പിന്നെ നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ എവിടെന്നെങ്കിലുമൊക്കെയാണ് വരുന്നത്, ദൂരത്തു നിന്നൊക്കെയാണ് വരുന്നതെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഹോട്ടലുകൾ ചായക്കടകളൊന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ കരുതണം. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത് വേറെ ഒരു 1-2 സ്ഥലങ്ങളുണ്ട്. ഒരു ശൂലം വാട്ടർഫാൾസ് അത് അത്രമാത്രം ഡെവലപ്ഡ് ആയിട്ടില്ല. അപ്പോൾ അത്രയും സാഹസികതയൊക്കെ ഉള്ളവർക്ക് അവിടെ പോയിട്ട് അതൊക്കെ കാണുകയൊക്കെ ചെയ്യാം. ഞങ്ങൾ അവിടെ പോകുന്നില്ല.
പിന്നെ വേറൊരു സ്ഥലം ഇവിടെ ഒരു 2.5-3 കിലോമീറ്ററിനുള്ളിലായിട്ട് ഇവിടെ ഒരു കൊച്ചരീക്കൽ കേവ്സ് എന്നും പറഞ്ഞു. അത് നല്ലൊരു സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങളൊന്ന് പോയി നോക്കുന്നുണ്ട്. നമുക്കൊന്ന് പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. പക്ഷേ അല്പം വൈകിട്ടുണ്ട്, എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഞങ്ങളൊന്ന് അവിടെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. വഴി അങ്ങനെ കൃത്യമായിട്ടൊന്നും നമുക്കറിയില്ല. നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ച് നോക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. വെള്ളമാണ് കേട്ടോ, വഴിയിലൊക്കെ നല്ല വെള്ളമാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ വെള്ളം. നമ്മളിപ്പോൾ കൊച്ചരിക്കൽ കേവിൻ്റെ അടുത്തെത്തിയെന്ന് ഗൂഗിൾ മാപ്പ് പറയുന്നുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ഞങ്ങൾ കാറ് നിർത്തിയിട്ട് ഈ കൊച്ചരിക്കൽ കേവ് ആയിരിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് മെല്ലെ നടന്നു. താഴെയാണോ പോണ്ടേ? ഇല്ലല്ല, ഈ സമയത്ത് നമ്മൾ പോകുന്നത് ഞങ്ങൾക്ക് വലിയ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല ഇത് എവിടെയാണെന്നുള്ളത്. അത് മാത്രമല്ല, ഒരു മനുഷ്യനില്ല ഈ ഭാഗത്ത്. അല്ല, എനിക്ക് തോന്നി ഇതിലാണ് പോകേണ്ടതെന്ന് എനിക്ക് തോന്നട്ടോ. ഇവിടുന്ന് എത്ര നടക്കാനുണ്ടാവുമോ? ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാലോ? കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഇരുട്ടിയിട്ടൊന്നുമില്ലല്ലോ. ഇവിടെ ആരും ഇല്ല കേട്ടോ. നമ്മൾ 4 പേരേ ഉള്ളൂ. ഇനി പോകണ്ടല്ലേ ഫർദർ? നമുക്ക് വേറെ ദിവസം വരാം, ഇവിടെ പരിപാടി അവസാനിപ്പിക്കാം. പിടിക്കും, മെല്ലെ പിടിച്ചിറക്കി. ഇത് നമ്മൾ കറക്റ്റായിട്ട് ആസ്വദിച്ചില്ല എന്നില്ല, പക്ഷേ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കാത്തൊരു സ്ഥലമായി പോയി. ഇത് നമ്മൾ മറ്റൊരു ദിവസം തീർച്ചയായിട്ടും നമ്മൾ രാവിലെ പകൽ സമയത്ത് വന്നിട്ട് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഈ കേവ് കാണുന്ന പരിപാടി നമ്മൾ ഉപേക്ഷിച്ചിട്ട് നമ്മൾ മടങ്ങാനായിട്ട് പോവായിരുന്നു. നമ്മളുടെ കാറ് കിടക്കുന്ന അതിൻ്റെ അടുത്തായിട്ടൊരു വീടുണ്ടായിരുന്നു. അവിടെ ഒരു ചേട്ടനെ കണ്ടു. നമുക്ക് വളരെ നല്ലൊരു കാര്യമായി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മടങ്ങാൻ പോവായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, എന്തായിരുന്നാലും നിങ്ങൾ വന്നതല്ലേ, നിങ്ങൾ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിട്ട് പോയിക്കോളൂ. ഇവിടെ പശുവിനൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഗ്രാമപ്രദേശത്ത് വന്നാലുള്ള ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടൻ നമ്മുടെ കൂടെ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കേവൊക്കെ ഏതായാലും വന്നത് നമുക്ക് ആ കേവും കൂടെ കണ്ടിട്ട് തന്നെ പോകാം. ഇതാണ് യാത്രയുടെ ഒരു മനോഹരമായ ഒരു ഘട്ടം എന്ന് ഞാൻ പറയും. കാരണം എന്ന് വെച്ചാൽ ആ ചേട്ടൻ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലത്തോടെ ഇറങ്ങി പോകുന്നത്. അപ്പോൾ സുസ്മിതയും ശ്രീമതിയും അവർ വരുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനും ശ്രീരജു ഒന്ന് കണ്ടു നോക്കിയിട്ട് പിന്നെ പകൽ സമയത്ത് മറ്റൊരു അവസരത്തിൽ ഞങ്ങൾ ഈ സ്ഥലം അവരെയും കൂടെ കൊണ്ടുവന്ന് കാണിക്കാം. അപ്പോൾ നമ്മളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ. ഇവിടെ ഭയങ്കര ഇരുട്ടായല്ലോ, ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ചേട്ടാ ഇടയ്ക്ക് ഒരു ടോർച്ചും കൂടെ അടിച്ചേ. ഒന്നും കാണുന്നില്ല കേട്ടോ, ഇരുട്ടാണ്. ഓ ശരി. അല്ല, വെട്ടൊന്നും അടിച്ചു. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുക്കും. അവിടെ